Hi friends, welcome back to my YouTube channel. In this video, we are going to do a canvas painting. This canvas is homemade. Paint that came in Yan Vedded Title Leather Ultra Marine Blue Color Paint Anna. Apo in Yamki Yer Canvas Lake, Yer Blue Color Paint at Shodkanam. Apo first Yamal at Shodkumba, Corsi Light Color Ite, White Color Paint the Corsi Adi that mixia, that the light color at Shodka, and Shasham Dark Lake in a Veranato. Apony, Umka Paintia. Male blue colorum thaye, leaf green colorum yang kodutte chende. Idinde male blue color is idin male nink nokia karna light blue color to. White mix edite adichodutte thaanu. Oru sky pole anittu nan avade uddeshichathu. Appo paint cheyumba nannayittene blend cheedittu venam paint cheyane. Pinne flowers white color paint is set flowers is either tender flowers in Kistella color is set to see ya either 6 size Liverna brush is set say the anato in an animal lemon yellow color painted the tender either yamka canvas lamada flowers say the tilla as in the middle light could canana a poem brush is set just in the center paint ya. Yellow flowers in the middle item yellow color paint kodutte tundu to ini nengale black color paint edukka appo thinnanu ivide eduthittunde ini nammale flowers in the middle yellow color paint kodutille adinde side light ide zoom edu kaanikkunnunde adinde side light black color paint vechittu wrap pole just kodukka appo ningalku ee video kaanumbo manasilavu to enganeyanu cheyanda ennallathu. All flowers in the side lum mogalum thayekayitte angana black color paint vechittu wrap pole cheyidettittunde ini ningala kayilulla edengilum green color edukka ende kayilulla leaf green aanu to appo adenneyana nammude canvas lum thaye koduthittullade adond korchu dark aakkan vendite nane black color paint edukkunnunde adhaache black color paint leaf green nannayittene mix cheyidukka appo namukku korchu dark green aayittu kittum ini idu pole oru brush eduthitte ee video il kaanunnathu pole onnu cheyidukka to ningalku shraddhichu nokkiya manasilavum oru grass pole aanu nammal uddheshikkunnathu appo idu pole cheyidukka. Canvas ले अंगने grass अक fill लेतो इन्हें हम ultramarine blue उम leaf green उम एडका नेट तो नन्ना इतने mix या पर हमके dark violet टेटम अदिले एक white color paint गोड़ा mix ये दाले नल्ला purple color गट्टम नंग answer हम दे इधु बोला टाव नल्ला light purple color गट्टम इन्हें हमके हमारे canvas एडका इधले एक हमको नल्ला कुन्य flowers
ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സൂം ചെയ്തിട്ട് ഞാൻ എങ്ങനെയാണ് ഫ്ലവേഴ്സ് വരക്കുന്നത് ഞാൻ കാണിച്ചു തരാം. മൂന്ന് പെറ്റൽസ് വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഫ്ലവേഴ്സ് വരച്ചെടുക്കുക കേട്ടോ. പെയിൻ്റ് വെച്ചിട്ട് ഈ ക്യാൻവാസിൻ്റെ അവിടെ ഇവിടെ കയറ്റി ഇതുപോലെ ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കാം. അങ്ങനെ ക്യാൻവാസിലെ ഫ്ലവേഴ്സ് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലെമൺ യെല്ലോ പെയിൻ്റ് ആണ്. അത് ഞാൻ നമ്മുടെ ബ്രഷിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് പെയിൻ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പേർപ്പിൾ കളർ യൂസ് ചെയ്തിട്ട് മൂന്ന് പെറ്റൽസൊക്കെ ആയിട്ട് ചെയ്തില്ലേ ഒരു ഫ്ലവർ, അതിൻ്റെ താഴെ ആയിട്ടൊരു ഡോട്ട് പോലെ ചെയ്യുക. ഇതേതുപോലെ ഡോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് റെഡ് കളർ പെയിൻ്റ് ആണ്. നമ്മൾ വൈറ്റ് ഫ്ലവറിനെ നമ്മൾ ബ്ലാക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ട് റാപ്പ് പോലെ ചെയ്തില്ലേ, അതുപോലെ ഈ ഒരു യെല്ലോ ഡോട്ടിൻ്റെ മേലെ റെഡ് കളർ പെയിൻറ്റ് വെച്ചിട്ട് റാപ്പ് പോലെ ചെയ്തെടുക്കുക. ഇനി ബ്ലാക്ക് കളർ പെയിൻ്റ് എടുക്കാം. ഇനി ആ ബ്ലൂ കളർ പെയിൻ്റ് നമ്മൾ ക്യാൻവാസുമേ ചെയ്തില്ലേ, അവിടെ നമുക്ക് ബീസിനെ വരച്ചെടുക്കണം. അപ്പോൾ എങ്ങനെയാണ് വരക്കുന്നതെന്ന് ഞാൻ കാണിച്ചുതരാം. ആദ്യം ബ്ലാക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ട് നമുക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടി സൂം ചെയ്ത് ഞാൻ കാണിക്കാം. അപ്പോൾ ദെൻ ഇതുപോലെ ചെറിയൊരു സർക്കിൾ, ചെറിയൊരു ഡോട്ട് പോലെ പെയിൻറ്റ് ചെയ്യുക. എന്നിട്ട് ആദ്യം നിന്ന് ഒരു ലീഫ് പാറ്റേൺ പോലെ വരച്ചെടുക്കുക, ഒരു ലീഫ് പോലെ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കളർ ചെയ്യുക ഈ ഒരു ബ്ലാക്ക് വെച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ബീസിന് വരച്ചെടുത്തിട്ടുണ്ട്. അതിന് ഫുൾ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണം ആണ് വരച്ചിട്ടുള്ളത്. എത്രണ്ണം വേണമെങ്കിലും വരക്കാം, ഒരുപാട് വരക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് യെല്ലോ കളർ പെയിൻറ്റാണ്, ഇതേ ലെമൺ യെല്ലോയാണ് കേട്ടോ. ഇനി ബ്രഷിൻ്റെ ബാക്ക് സൈഡിൽ യെല്ലോ കളർ പെയിൻ്റ് എടുക്കുക. എന്നിട്ട് ഈ ഒരു ബീസിൻ്റെ ലീഫ് പാറ്റേൺ പോലെ നമ്മൾ വരച്ചില്ലേ, അതിന് അവിടെ യെല്ലോ കളർ പെയിൻ്റ് വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ ലൈൻസ് ഇതുപോലെ വരച്ച് കൊടുക്കുക. അങ്ങനെ ബീസൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് ചെറുകും കൂടി വരക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള വൈറ്റ് കളർ പെയിൻ്റ് ആണ്. വൈറ്റ് കളർ പെയിൻ്റ് വെച്ചിട്ട് രണ്ട് റാ പോലെ വരച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോഴാണ് മനസ്സിലാവുക കേട്ടോ. രണ്ട് റാ പോലെ വരയ്ക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഈ രണ്ട് സൈഡിലും ചെയ്യുക. അപ്പോൾ നമുക്കൊരു ചിറക് പോലെ ആയിട്ട് തോന്നും. അപ്പോൾ അതേ ഇതുപോലെ കേട്ടോ. ബീസിൻ്റെ ചിറകൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മേഘങ്ങൾ ചെയ്യാണ്ട് ക്ലൗഡ്സ് വരയ്ക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാൻവാസ് പെയിൻറ്റിങ്ങിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ലോൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തിടക്കിടയിലും വീഡിയോ ആയിട്ടും വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.